ഇന്ന് നമ്മൾ പൈനാപ്പിൾ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സ്വീറ്റ് ഹൽവയാണ് ചെയ്യുന്നത്. വളരെ കുറഞ്ഞ സമയം മതി കേട്ടോ. സാധാരണ ഹൽവ ചെയ്യുന്നത്ര സമയമൊന്നും വേണ്ട, വളരെ ഈസിയാണ് താനും. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു പൈനാപ്പിൾ ഹൽവ റെഡിയാക്കാനായിട്ട് 2 കപ്പ് നല്ല മധുരമുള്ള പൈനാപ്പിളാണ് എടുത്തിട്ടുള്ളത്. 2 കപ്പ് എന്ന് പറയുമ്പോൾ 1 കപ്പ് 250 ml കപ്പിലാണ്. പിന്നെ 1/2 കപ്പ് പൈനാപ്പിൾ ഇതുപോലെ വളരെ ചെറുതായിട്ട് മുറിച്ചിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കണം. ഈ ഒരു 2 കപ്പ് പൈനാപ്പിൾ എന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു പൈനാപ്പിളിൻ്റെതാണ് കേട്ടോ. വലുതൊക്കെയാണെങ്കിൽ മുഴുവനൊന്നും വേണ്ട. അപ്പോൾ ഇത് ആദ്യം ഒന്ന് ജ്യൂസാക്കി എടുക്കണം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം 1 അരിപ്പയിലൂടെ ഒന്നങ്ങ് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത് കഴിയുന്ന സമയത്ത് ഇതൊരു 1/2 കപ്പ് പൈനാപ്പിളിൻ്റെ നല്ല കട്ടിയുള്ള ജ്യൂസാണ് ഉണ്ടാവുക. നല്ല പുളിയുള്ള പൈനാപ്പിൾ ആണെന്നുണ്ടെങ്കിൽ 1/2 കപ്പ് മുഴുവൻ എടുക്കേണ്ട, 1 കപ്പ് മതി. കാരണം ഹൽവയ്ക്ക് ഭയങ്കരമായിട്ട് പുളിയായി പോകും. ഇത് അത്യാവശ്യം നല്ല മധുരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു 1/2 കപ്പ് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. നല്ല പുളിയുള്ള പൈനാപ്പിൾ ആണെന്നുണ്ടെങ്കിൽ 1 കപ്പ് ഇതുപോലെ ജ്യൂസും ബാക്കി 1/2 കപ്പ് അല്ലെങ്കിൽ 1/4 കപ്പ് എക്സ്ട്രാ വെള്ളം ചേർത്താലും മതി. പൈനാപ്പിൾ പ്യൂരി തന്നെ വേണം, നിർബന്ധമില്ല. അപ്പം ഇതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള പൈനാപ്പിൾ ഒന്നങ്ങ് വിളയിച്ചെടുക്കണം. അതിനായിട്ട് ഒരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ചെറിയ പീസാക്കിയിട്ടുള്ള പൈനാപ്പിൾ ഉണ്ടല്ലോ, അതുകൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നങ്ങ് വഴറ്റിയെടുക്കുക. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ആ പഞ്ചസാര നന്നായിട്ട് അലിയുകയും ചെയ്യും, പിന്നെ പൈനാപ്പിളിൽ നിന്ന് വെള്ളം ഇറങ്ങുകയും ചെയ്തോളും. ഇതൊരു 2-3 മിനിറ്റ് ചെറിയ തീയിലാക്കുന്ന സമയത്ത് ഇതുപോലെ ആയിട്ട് വരും. നമുക്ക് അത്യാവശ്യം ഇതുപോലെ പഞ്ചസാര നന്നായിട്ട് ഉരുകി ആ ഒരു കാരമൽ കളറാവേണ്ട. അതിൻ്റെ തൊട്ട് മുമ്പുള്ള ഒരു സ്റ്റേജിൽ ഗ്യാസ് ഓഫ് ചെയ്ത് മാറ്റി വെക്കണം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. എന്നിട്ട് ഇനി പൈനാപ്പിളിൻ്റെ ഹൽവ റെഡിയാക്കാനായിട്ട് ഒരു ചുവട് കട്ടിയുള്ള പാത്രം ചൂടാക്കിയെടുക്കണം. അത് ചൂടാവുന്ന സമയത്ത് ഇതിലേക്കൊരു 1/2 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് ചൂടാവുന്ന സമയത്ത് കുറച്ചൊരു അണ്ടിപ്പരിപ്പും ബദാമും കൂടെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ബദാം ഇല്ലെങ്കിലും കുഴപ്പമില്ല, അണ്ടിപ്പരിപ്പ് മാത്രമാണെങ്കിൽ അത് മതി കേട്ടോ. ഇഷ്ടമുള്ള നട്ട്സ് ഏതാണെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കുക. ഇത് ചെറുതായിട്ടൊന്നങ്ങ് വറുത്തെടുക്കണം. ഇതൊന്ന് വറവാവുന്ന സമയത്ത് ഇതിലേക്കൊരു 1/2 കപ്പ് നമ്മുടെ കസ്റ്റാർഡ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏത് ഫ്ലേവർ ആയാലും കുഴപ്പമില്ല, ഞാനിപ്പോൾ വാനില ഫ്ലേവറിലുള്ളതാണ് എടുത്തിട്ടുള്ളത്. 1/2 കപ്പ് കസ്റ്റാർഡ് പൗഡർ ഇട്ട് ഇത് ചേർക്കുന്ന സമയത്ത് തീ വളരെ കുറവായിരിക്കണം, അല്ലെങ്കിൽ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. വളരെ ചെറിയ തീയിലിട്ടിട്ട് 1-2 മിനിറ്റ് ഇതങ്ങ് വറുത്തെടുക്കുക. ആ ഒരു നല്ല പച്ചമണൊക്കെ മാറാൻ നല്ലൊരു ചൂടായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അടി പിടിച്ചു പോകരുത്, പൊടി കരിഞ്ഞു പോയാലും ടോട്ടൽ ടേസ്റ്റ് മാറിപ്പോകും. അപ്പോൾ അതൊന്ന് നോക്കണം. മൊത്തത്തിലൊന്നങ്ങ് വറുത്തെടുക്കാം. കസ്റ്റാർഡ് പൊടി ഒന്ന് ചൂടാവുന്ന സമയത്ത് ഇതിലേക്ക് 1/4 കപ്പ് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ 1 കപ്പ് പഞ്ചസാര എടുക്കാട്ടോ. അതായത് നമ്മൾ പൈനാപ്പിളിൻ്റെ പുളിക്കനുസരിച്ച് മധുരം കൂട്ടിയെടുക്കുക തന്നെ വേണം. ഇപ്പം ഞാനിപ്പോൾ 1/4 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം തരക്കേടില്ലാത്ത മധുരമുണ്ട്, എന്നാൽ നല്ല മധുരമില്ല. അപ്പോൾ അത്യാവശ്യം നല്ല മധുരം ഉള്ളത് വേണം, അധികം പുളിയുള്ള ഹലുവ വേണ്ടാന്നുണ്ടെങ്കിൽ 1 കപ്പ് പഞ്ചസാര തന്നെ എടുക്കണം. ഇതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നങ്ങ് ചൂടാക്കാം. പഞ്ചസാര ചേർത്ത് കുറേ നേരം വറുക്കൊന്നും വേണ്ട, ഒന്നങ്ങ് ചൂടാക്കി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുള്ള പൈനാപ്പിളിൻ്റെ ജ്യൂസ് കാര്യങ്ങളൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു ജ്യൂസ് ഞാൻ മൊത്തത്തിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. തീ വളരെ ചെറിയ തീയിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ 1/2 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം പൈനാപ്പിൾ അത്യാവശ്യം നല്ല കട്ടിയിലാണ് അടിച്ചെടുത്തിട്ടുള്ളത്, അപ്പോൾ ഇത്തിരി കൂടെ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടാവും. ഇനി മൊത്തത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. അതായത് ആ ഒരു കസ്റ്റാർഡ് പൊടി കട്ടയില്ലാത്ത രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ സമയത്ത് ആദ്യം റെഡിയാക്കി വെച്ചിട്ടുള്ള പൈനാപ്പിൾ വിളയിച്ചതുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ സമയത്ത് വളരെ ചെറിയ തീയിലായിരിക്കണം. തീ കൂട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും, പക്ഷേ കറക്റ്റ് ഒരു കസ്റ്റാർഡ് പൊടി വെന്തിട്ടുള്ള ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ചെറിയ തീയിലിട്ടിട്ട് തന്നെ വേണം കുറുക്കിയെടുക്കാനായിട്ട്. ഏകദേശം 10-12 മിനിറ്റൊക്കെ വേണ്ടി വരും കറക്റ്റായി കിട്ടാനായിട്ട്. നമ്മൾ ചേർത്തിട്ടുള്ള കസ്റ്റാർഡ് പൊടി കട്ട കെട്ടാതിരിക്കാൻ വേണ്ടി അത് ശ്രദ്ധിക്കണം. ആദ്യം നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലൊരു വിസ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അതായത് അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ചിലപ്പോൾ കട്ട കെട്ടാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ തോന്നലുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യമേ അണ്ടിപ്പരിപ്പും ബദാമും വറുത്തത് അങ്ങ് മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ട് അത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. നമ്മൾ സൗകര്യത്തിനനുസരിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതൊരു 6-7 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യമൊക്കെ ഒന്ന് കുറുകി വരുന്നുണ്ട്. കൈ എടുക്കാതെ തന്നെ ഇളക്കിയെടുക്കണം, വളരെ ചെറിയ തീയിലിട്ടിട്ട്. ഒരു 2-3 മിനിറ്റൊക്കെ ഇങ്ങനെ ഇളക്കി കഴിയുമ്പോൾ പാത്രത്തിൽ നിന്ന് കുറച്ച് കുറച്ച് ഇങ്ങനെ വിട്ടു വരാനൊക്കെ ആയി തുടങ്ങും. ഇപ്പോൾ ആയിട്ടില്ല, ഒരു ഇത്തിരി കൂടെ സമയം വേണം. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു ഇത്തിരി പൈനാപ്പിൾ എസൻസ് കൂടെ ചേർത്തിട്ടുണ്ട്. 2-3 തുള്ളി കിട്ടോ, വളരെ കുറച്ച് മതി. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഫസ്റ്റ് മിക്സ് ചെയ്യുമ്പോൾ തന്നെ ചേർക്കുക കേട്ടോ, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ നോക്കിയിട്ട് ചേർത്താൽ മതി. ഇതുപോലെ ഇങ്ങനെ പാത്രത്തിൽ നിന്ന് വിട്ടു വരുന്ന ഈ ഒരു പരുവാവുന്ന സമയത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ഇത്തിരി ഓരോ ടീസ്പൂണ് നെയ്യ് കുറച്ച് കുറച്ച് ചേർത്ത് കൊടുക്കണം. ഒന്നിച്ച് ചേർക്കേണ്ട, ഒരു 3-4 ടീസ്പൂൺ മൊത്തത്തിൽ വേണം. അതിങ്ങനെ പാത്രത്തിൽ നിന്ന് വിട്ടു വരുന്ന സമയത്ത് ഒന്ന് കുറച്ച് ചേർക്കുക, മിക്സ് ചെയ്യുക, എന്നിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചേർത്ത് കൊടുത്താൽ മതി.
പിന്നെ ഞാൻ വളരെ കുറച്ച് പൈനാപ്പിൾ എസൻസ് എടുത്തിട്ടുള്ളൂ, കാരണം അത്യാവശ്യം പൈനാപ്പിൾ ഉണ്ടല്ലോ. ഇനി നിങ്ങൾ പൈനാപ്പിളിന്റെ അളവ് കുറച്ചാണ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ എസൻസ് കുറച്ച് കൂടുതൽ എടുത്താലും മതി കേട്ടോ. പൈനാപ്പിൾ കൂടുതൽ എടുത്താൽ പുളി ഉണ്ടാവുമെന്ന് തോന്നുകയാണെങ്കിൽ എസൻസ് ഒരു അര ടീസ്പൂണിൻ്റെ എടുത്ത് ഉറ്റിച്ച് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ഇതിലേക്ക് എക്സ്ട്രാ കളറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പൈനാപ്പിളിന്റെ കളറും അതുപോലെ തന്നെ കസ്റ്റാർഡ് പൗഡറിന്റെ കളറും കൂടെ നല്ലൊരു കളറായിട്ട് കിട്ടുക. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ലൊരു ഗ്ലേസിങ് കിട്ടുക കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ചേർക്കേണ്ട, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇതുപോലെ ചേർത്ത് മിക്സ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് നെയ്യ് ചേർക്കണമെന്നില്ല, ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യാണ് മൊത്തത്തിൽ ചേർത്തിട്ടുള്ളത്. ഭയങ്കര നെയ്യായി കഴിഞ്ഞാൽ നെയ്യിൻ്റെ മാത്രം ടേസ്റ്റായി പോവുകയും ചെയ്യും. ഇപ്പോൾ അത്യാവശ്യം പാകത്തിനുള്ള നെയ്യ് ഉണ്ട് ഇതിൽ. അത്യാവശ്യമൊക്കെ പാത്രത്തിൽ നിന്നൊക്കെ വിട്ടു വരുന്ന ഈ ഒരു സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വെള്ള എള്ള ഒരു ഇത്തിരി ഇട്ട് കൊടുക്കുക ഒരു ഭംഗിക്ക് വേണമെന്നുണ്ടെങ്കിൽ. എൻ്റെ കയ്യിലിപ്പോൾ കുറച്ചൊരു മെലൺ സീഡ് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാകുമ്പോൾ കാണാനൊരു ഭംഗിയുടെ നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഉണ്ടെങ്കിലും മതി. അതുപോലെ തന്നെ ഒരു ഇത്തിരി ട്യൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കുന്നത് നല്ലൊരു കുറച്ചൊരു പച്ചക്കളർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം. അതുപോലെ ചെറിയൊരു ഗ്രീനിഷ് കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ പിസ്ത കയ്യിലുണ്ടെങ്കിൽ കുറച്ച് അതും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമനുസരിച്ച് ചെയ്താൽ മതി. ഇപ്പോൾ ഇത് കണ്ടില്ല, പാത്രത്തിൽ നിന്ന് കറക്റ്റ് വിട്ട് വരുന്ന ഈ ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യുക, ഇപ്പോൾ തന്നെ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഒരു നെയ്യ് തടവി വെച്ചിട്ടുള്ള പ്ലേറ്റിലേക്കാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് തടവണിട്ട് എന്നാലും നമുക്കിത് കറക്റ്റ് കിട്ടുള്ളൂ. എന്നിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഹൽവ ഒരു പാത്രത്തിലേക്ക് മൊത്തത്തിലങ്ങ് ഇട്ട് കൊടുക്കുക. ഈ ഒരു രീതിയിലായിരിക്കണം. ഇത് ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് അങ്ങ് ഷേപ്പ് ആക്കി കൊടുക്കുക പാത്രത്തിൽ മൊത്തത്തിൽ എത്തുന്ന രീതിയിൽ. അപ്പോൾ ഒരു സ്പാച്ചിൽ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും, പെട്ടെന്ന് അങ്ങ് ഷേപ്പ് ആക്കി കിട്ടും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട, ഈ ചൂടോട് കൂടി തന്നെ ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് അങ്ങ് സെറ്റ് ആവാനായിട്ട് തുടങ്ങും, ഷേപ്പൊക്കെ അങ്ങ് മാറിപ്പോകും. അപ്പോൾ കറക്റ്റ് ആ ഒരു ലെവലിൽ ആദ്യമേ നല്ല ചൂടിൽ തന്നെ അങ്ങ് റെഡിയാക്കി കൊടുക്കുക. ഇതിനൊരു 1 അല്ലെങ്കിൽ 1.5 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും കറക്റ്റ് സെറ്റ് ആയിട്ട് വരും. ഫ്രിഡ്ജിലേക്ക് ഒന്നും വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ആ പാകം ചൂടങ്ങ് മാറുമ്പോൾ തന്നെ അത്യാവശ്യം സെറ്റ് ആവും. എന്നാലും ഒരു 1.5 മണിക്കൂറോളം ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്, കറക്റ്റ് ഒന്ന് സെറ്റ് ആയിക്കോട്ടെ. ഇപ്പോൾ ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും പാത്രത്തിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഹൽവ ഇങ്ങനെ വിട്ട് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി വിട്ട് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കത്തി എടുത്തിട്ട് ഇതിൻ്റെ സൈഡിലൂടെ ഒന്ന് അങ്ങ് വിടിയിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ സ്പാച്ചിലുണ്ടോ എങ്ങനെയെങ്കിലും സൈഡൊന്ന് അങ്ങ് വിടിയിച്ചെടുത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതൊരു പാത്രത്തിലേക്ക് അങ്ങ് കമിഴ്ത്തെടുക്കുക. പെട്ടെന്ന് തന്നെ കമിഴ്ന്ന് കിട്ടും, കാരണം നമ്മൾ ആദ്യമേ ആ പ്ലേറ്റിൽ കുറച്ച് നെയ്യ് തടവിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കറക്റ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ടൊക്കെ കിട്ടും. ഇപ്പോൾ കാണുന്ന സമയത്താണല്ലോ, കാണുമ്പോൾ നല്ലൊരു ഹൽവ പോലെ തന്നെ ഉണ്ട്. ശരിക്കും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു ഹൽവയുടെ ടേസ്റ്റ് അല്ല കേട്ടോ. ഏകദേശം നമ്മൾ കോൺഫ്ലോർ ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു ഹൽവ ഉണ്ടല്ലോ, അതിൻ്റെ ഒക്കെ ഒരു ടെക്സ്ചർ ആയിരിക്കും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഹൽവ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ആ ഒരു വലിച്ചിലൊക്കെ വരുന്ന ആ ഒരു ടൈപ്പ് അതേ അല്ല കേട്ടോ. ഇത് വേറൊരു ടൈപ്പ്, വേറൊരു ഫ്ലേവർ. പൈനാപ്പിൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്വീറ്റ് റെസിപ്പി, അതാണ് സംഭവം. ഹൽവ മുറിക്കുന്ന സമയത്ത് കത്തിയിൽ ഒരു ഇത്തിരി നെയ്യ് ആക്കിയിട്ട് മുറിക്കുകയാണെങ്കിൽ കറക്റ്റ് പീസായിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു ഹൽവ എന്ന് പറയുമ്പോൾ ചെറിയൊരു പുളിയും മധുരവും എല്ലാം കൂടെ കൂടിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റ് റെസിപ്പി തന്നെയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ പാർട്ടി സ്പെഷ്യലായിട്ടോ അങ്ങനെ എപ്പോഴെങ്കിലും സ്വീറ്റ് വേണ്ട സമയത്തൊക്കെ ഒന്ന് ചെയ്തു നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. താങ്ക് യു.